വെൽക്കം ബാക്ക് ഗായ്സ്. നമ്മളിവിടെ പുളിങ്കം എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. സോ ഇവിടെയാണ് റിവർ റാഫ്റ്റിംഗ് നടക്കുന്നത്. കറക്റ്റ് സ്ഥലം ഞാൻ ഗൂഗിൾ മാപ്സിൽ ലിങ്ക് ഇടാം. ഇവിടെ ഒരു റെഫറൻസിന് ഞാൻ ഇവിടെ കൃപ ഹോട്ടൽ എന്ന് പറഞ്ഞ ഹോട്ടലുണ്ട്. അതിൽ നിന്ന് റൈറ്റ് എടുത്ത് കഴിഞ്ഞാൽ ഇതേ കാണുന്ന ഒരു സ്റ്റേഡിയം ഉണ്ട്. അവിടെയാണ് നമ്മളെ ചേഞ്ചിങ് റൂമൊക്കെ വരുന്നത് പറഞ്ഞത്. സോ ഇതൊക്കെ എൻ്റെ ഫ്രണ്ട്സാണ്, പരിചയപ്പെടുത്തിയതാണ്. അപ്പോൾ ഒരാൾ പേര് പറഞ്ഞാ ഓക്കെ, അവർ പേര് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എന്താ കേട്ടോ, എൻ്റെ ക്ലാസ്മേറ്റ്സ് ആണ് കേട്ടോ. അതൊക്കെ നമുക്കിനി ഫുഡിലെറ്റാണ്. പിന്നെ എല്ലാവർക്കും ഇത് സേഫാണ് കേട്ടോ. അതിൻ്റെ ലൈഫ് ഗാർഡ് ഉണ്ടാവും, പിന്നെ എക്സ്പേർട്സ് ഉണ്ടാവും. സോ അതുകൊണ്ടൊന്നും പേടിക്കാനില്ല. പിന്നെ മുങ്ങുന്നില്ലൊരു പേടിയും വേണ്ട, കാരണം ജാക്കറ്റും അതിൻ്റെയുള്ള സെക്യൂരിറ്റി എക്യുപ്മെൻറ്റ്സ് എല്ലാം ഉണ്ടാവും. സോ ഇതാണ് പ്ലേസ്. നമ്മളിന്ന് നേരത്തെ എത്തി, ഒരു 8 മണിക്ക് നമ്മളെത്തി. 9 മണിക്കാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ ഈ ലൊക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഇതിനെ കൂടിയാണ് നമ്മളെ എന്താ പറയുക, അതിന് ബോട്ടൊക്കെ പോകാൻ പോകുന്നത്. ഓക്കെ, നല്ല ഒഴുക്കുള്ള പുഴ, ബട്ട് സേഫാണ് കേട്ടോ. നമ്മളെ ലൈഫ് ജാക്കറ്റ് ഉണ്ടാവും, കൂടെ ഒരു എക്സ്പേർട്ട് ഉണ്ടാവും. പിന്നെ വളരെ സോ ഇവിടെ കയറുന്നതിന് മുമ്പ് ഒരു ഫോം ഫില്ല് ചെയ്യാനുണ്ട്. ജസ്റ്റ് ഒന്ന് ഫില്ലപ്പ് ചെയ്യുക, പിന്നെ ഡയറക്റ്റ് കയറാം. ഏത് സോ ഇവിടെയാണ് നമ്മളെ സ്റ്റാർട്ടിങ് പോയിന്റ്. നല്ലൊരു ഒഴുക്കുണ്ട്. സോ ഇവിടെ ജീപ്പിൽ നമ്മളെ ബോട്ടൊക്കെ കൊണ്ടുവരും. ഇവിടെ പൊളിയാ. സോ ചെറിയ പേടിയൊക്കെ ഉണ്ട്, എക്സൈറ്റഡ് ആണ്. ഏതായാലും നമുക്ക് നോക്കാം. സോ ഞാൻ പറഞ്ഞ പോലെ സേഫ്റ്റി ജാക്കറ്റിൻ്റെ കാര്യം, നല്ല മെറ്റീരിയലൊക്കെ സ്ട്രോങ് ആണ്. സോ സേഫ്റ്റിയിൽ ഒരു ഡൗട്ടും ഇല്ല, നിങ്ങളൊക്കെ സേഫായിരിക്കും. നല്ല തിക്നെസ് ഉള്ള സേഫ്റ്റി ജാക്കറ്റാണ്. ഓക്കെ, സോ ഇവിടെ നമ്മൾക്കൊരു ഹെൽമെറ്റും അതേപോലെ തന്നെ സേഫ്റ്റി ജാക്കറ്റും കിട്ടും. സോ നീന്താൻ അറിയില്ലെങ്കിൽ ഒരു പ്രശ്നമില്ല, നമ്മൾ സേഫാണ്. നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നേ. I'm going in the safety kayak for your rescue. Sometimes what happen if you are a fall out, you are little very fast from the boat. You are stuck on some. So we are using a 5 commands. 5 commands, just you have to follow. Okay, get down. To get down means get down. Don't try to jump outside from the house. Going in the safety kayak for you. I will be helping. What happen if okay? And Mukesh going with you. ഫ്ലോ ഒന്ന് ശാന്തമായിട്ടുള്ളത്. സോ നമ്മൾ അത്ര ഷേക്കിങ് വരുന്നില്ല. Mukesh, a big thanks to Mukesh. Yes. Stop the car. Yes. Lacking all emotion, staring down the barrel.
ഫസ്റ്റ് ടൈം ആയിരുന്നു. സോ നമ്മളെ എൻഡ് പോയിന്റ് എത്തിയിരിക്കുകയാണ്. യെസ്, ഏകദേശം ഒരു 2 hours ഉണ്ടായിരുന്നു ഈ ഒരു ബോട്ടിംഗ്. വണ്ടർഫുൾ എക്സ്പീരിയൻസ്. ഫസ്റ്റ് ടൈം ആയിരുന്നു ഞാൻ. പൊളിച്ചു, ഒരു രക്ഷയില്ല. ഇതിൽ ഓഡിയോ ഉണ്ടോന്ന് അറിയില്ല. സോ ഇന്നത്തെ വ്ളോഗ് ഇവിടെയും കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഹോപ്പ് യു ഗൈസ് എൻജോയ്ഡ്. സോ ഇവിടെ വരിക, അതായത് ഇവിടുത്തെ അഡ്രസ്സും അതേപോലെ തന്നെ കോൺടാക്ട് നമ്പറും ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. സോ നമ്മളെ ഇപ്പോൾ സ്റ്റാർട്ടിങ് പോയിന്റിൽ തന്നെ എത്തിയിട്ടിരിക്കുന്നത്. ഇനി ജീപ്പിൽ വീണ്ടും നമ്മളെ കാർ വെച്ച സ്ഥലത്തേക്ക് പാർക്കിംഗ് പോയിന്റിലേക്ക് പോകും. സോ ഈ വ്ളോഗ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. Till next video, it's Farhan bin Fazil signing out. Bye bye. Unboxing ya, Bye bye.